അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അപ്പോൾ 13-ാമത്തെ ചാപ്റ്ററിൽ അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് തെബുവീബ് എന്ന് പറയുന്നത് തെബുവീബ് ഹറക്കാത്ത് അനിമേഷൻസ് ആണ്. അനിമേഷൻസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു സ്ലൈഡിനകത്തുള്ള കണ്ടന്റുകൾക്കാണ് അതിലുള്ള കമ്പോണൻസുകൾക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു മൂവ്മെൻ്റ് രീതിയാണ് നമ്മൾ അനിമേഷൻസ് എന്ന് പറയുന്നത്. ട്രാൻസിഷൻസ് എന്ന് പറയുമ്പോൾ അത് സ്ലൈഡുകൾക്ക് മാത്രമുള്ളതാണ്. ആ രണ്ട് വ്യത്യാസം നമ്മൾ മനസ്സിലാക്കുക. അനിമേഷൻ എന്ന് പറയുമ്പോൾ സ്ലൈഡിനകത്തുള്ള കണ്ടന്റുകൾക്കാണ്, ട്രാൻസിഷൻ എന്ന് പറയുമ്പോൾ സ്ലൈഡിനുള്ളതാണ്. ഇപ്പോൾ ഹറക്കാത്ത് മജ്മുഅത്ത് ഹറക്കാത്തിൽ വരുന്നത് മജ്മുഅത്ത് മുഅയ്യന നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു, ഇതിലും പ്രിവ്യൂ കാണാനുള്ളതാണ്. തുഖദ്മുൽ അദവാത്തു ഫി ഹാദാത്തു ഫി ഹാദിൽ മജ്മുഅ ലി മുഅയ്യനത്തിൽ ഹറക്കാത്തിലെത്തി തമ്മത്ത് തുബീഖു അലൽ അനാസർ അന്നസ് അസ്സൂറ അൽ അഷ്കാൽ അൽ മുഖത്തത്ത് മുഖത്തത്താത്ത് അൽ ജദാവിൽ അൽ മുദ്രജ ഫി ശരിഹ. ഒരു സ്ലൈഡിൽ നമ്മൾ ഇൻസേർട്ട് ചെയ്തിട്ടുള്ള ടേബിള്, അതുപോലെ ചാർട്ടുകൾ, അഷ്കാൽ ഷെയ്പ്സുകൾ, സൂറത്ത് പിക്ചറുകൾ, നെസ് ടെക്സ്റ്റുകൾ പോലെയുള്ള കമ്പോണൻസുകൾക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഹറക്കാത്തുകളെ അനിമേഷൻസിന് കൊടുക്കാം. അതിനെ പ്രിവ്യൂ ചെയ്യാനുള്ള ഓപ്ഷനാണ് മജ്മുഅത്ത് മുഅയ്യന. അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് മജ്മുഅത്ത് മുഅയ്യന കഴിഞ്ഞാൽ പിന്നീട് നമുക്കുള്ളത് മജ്മുഅത്ത് ഹറക്ക അനിമേഷൻസ് എന്ന് പറയും. മജ്മുഅത്ത് ഹറക്കയിലുള്ളത് തുഖദ്ദിമ അനിമേഷൻസ് എന്ന് പറയുന്നത് തുഖദ്ദിമ അൻവാഅ മിനൽ ഹറക്കാത്ത്, ഇതിലാണ് വ്യത്യസ്ത രീതിയിലുള്ള മൂവ്മെൻറ്റുകൾ അനിമേഷൻസുകൾ നമുക്ക് കാണാം. വലി മസീദ് മിനൽ ഹറക്കാത്തിൻ എൻകുറു ഫോക്കസ് സഹ്മ് സഗീർ ബിൽ ജാനിബിൽ ഐമൻ അൽ ഐസറിൽ മജ്മുഅ. ആ ഗ്രൂപ്പിൽ അനിമേഷൻസ് എന്ന് പറയുന്ന ഗ്രൂപ്പിൽ കുറേ സ്ലൈഡ്സ് ട്രാൻസിഷൻസ് കാണാം. അതല്ല കൂടുതൽ കാണണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ അവിടെ ഒരു ഐക്കൺ ഉണ്ടാവും, ഒരു ആരോ ബട്ടൺ ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തെളുഹറു അല്ല ഹറക്കാത്തിൽ നിമ്ന ദുഹൂല്, അപ്പോൾ എൻട്രി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. തൗക്കീദ് എംഫസൈസ് ഉണ്ടാവും. ഇൻഹാഗ് മസാറാത്ത് ഉണ്ടാവും. ഇൻഹാഗ് എന്ന് പറഞ്ഞാൽ എക്സിറ്റ് ഉണ്ടാവും. മസാറാത്ത് എന്ന് പറഞ്ഞാൽ അതുപോലെ പാത്ത് എന്ന് പറയുന്ന ഏത് മൂവ്മെൻറ്റ് പാത്ത് ഇങ്ങനെയുള്ള. അപ്പോൾ എൻട്രി അതുപോലെ തന്നെ തൗക്കീദ് എംഫസൈസ് എക്സിറ്റ് അതുപോലെ പാത്ത് എന്ന് പറയുന്ന ഇങ്ങനെയുള്ള ഓപ്ഷൻസുകളിലൂടെ നമുക്ക് വ്യത്യസ്ത രീതിയിലുള്ള ഹറക്കാത്തുകൾ തിരഞ്ഞെടുക്കാം. വലി തുത്തുബീക്കിൽ ഹറക്ക, ഇങ്ങനെ നമ്മളൊരു അനിമേഷൻ അപ്ലൈ ചെയ്യണമെങ്കിൽ നുഹദ്ദിദുൽ ഉൻസുറ നമ്മൾ ഏത് കമ്പോണൻ്റാണോ ആ കമ്പോണൻറ്റിനെ തിരഞ്ഞെടുക്കണം. വനൻകുറു ഫൗക്കൽ ഹറക്ക, എന്നിട്ട് ആവശ്യമുള്ള ഈ മൂവ്മെൻറ്റിൽ ഏതാണോ ഇവിടെ നമ്മൾ അനിമേഷൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ അനിമേഷൻ എടുത്തിട്ട് അത് അപ്ലൈ ചെയ്യണം. അതാണ് അതിൻ്റെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. പിന്നെ അതിൽ തന്നെ വ്യത്യസ്ത രീതിയിലുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഖിയാറാത്ത് തഹ്സീർ ഉണ്ട്. അതിൽ എന്തൊക്കെയാണ് ഖിയാറാത്ത് തഹ്സീറിൽ വരേണ്ടത്? തുഖദ്ദിമു തഹ്സീറാത്ത് ലിത്തുബീക്ക് അലൽ ഹറക്കാത്തിൽ മുഖസ്സസത്തിൽ മുഖ്താറ, നമ്മൾ തിരഞ്ഞെടുത്ത കസ്റ്റം അനിമേഷൻസ് ഉണ്ടാവും. ആ കസ്റ്റം അനിമേഷനിൽ അപ്ലൈ ചെയ്യാനുള്ള കുറേ ഇഫക്റ്റുകൾ ഓപ്ഷൻസ് അവിടെ ഉണ്ട്. അത് പിന്നെ സമയത്തിൻ്റേതാവാം, മൂവ്മെൻറ്റിൻ്റെ പിന്നെ ബിഗിനിങ്ങും എൻഡിങ്ങും ആവാം, അതിൻ്റെ ഡയറക്ഷൻ ആവാം, മൂവ്മെൻറ്റ് ഡയറക്ഷൻ ആവാം, അങ്ങനെ വ്യത്യസ്ത രീതിയിലുള്ള ഇഖ്തിയാറാത്ത് ഓപ്ഷൻസ് അവിടെ വരും. വഹാദിഹിൽ ഇഖ്തിയാറാത്തു തഖ്തലിഫു വിഫ്ഖൻ എന്നാണ്, വിഫ്ഖൻ എന്നാണ് വേണ്ടത്, വിഫ്ഖൻ എന്നാണ് വേണ്ടത്, വിഫ്ഖൻ വിഫ്ഖൽ ഇഖ്തിയാറിൽ ഹറക്കത്തിൽ മുഖസ്സത്ത്. നമ്മൾ ഏത് കസ്റ്റം അനിമേഷനാണോ തിരഞ്ഞെടുത്തത് അതിനനുസരിച്ച് ഇതിൻ്റെ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ഹറക്കത്ത് ദുഹൂൽ ഉണ്ട്, ഹറക്കത്ത് തൗക്കീദ് ഉണ്ട്, ഹറക്കത്തുൽ ഖുറൂജ് ഉണ്ട്, ഹറക്കത്ത് വിമസാർ മുഹദ്ദദ് എന്നുണ്ട്. അതായത് ഹറക്കത്ത് ദുഹൂൽ എന്ന് പറയുമ്പോൾ, ഹറക്കത്ത് ദുഹൂൽ എന്ന് പറയുമ്പോൾ നഫ്താറു ഹാദിൽ ഹറക്കാലി ദുഹൂലിൽ ഉൻസുറിലെ ശരിയത്തി അസ്നാല അർള്, സ്ലൈഡ് ഷോൻ്റെ ഇടയിലൂടെ സ്ലൈഡിലേക്ക് ഒരു കമ്പോണൻ്റ് വരാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ് ഹറക്കത്ത് ദുഹൂൽ പറയുന്നത്. അപ്പോൾ അത് സ്ലൈഡിലേക്ക് വരിക. പിന്നെ ഹറക്കത്ത് തൗക്കീദ് പറഞ്ഞാൽ വന്നൊരു കാര്യത്തെ അല്ല, നഫ്താറു ഹാദിൽ ഹറക്കാൽ ഈ തൗക്കീദ് അല്ല ലുൻസുർ ഫിഷരി ആസ്നാലാറില്, നമ്മൾ ആൾറെഡി സ്ലൈഡിലുള്ള ഒരു കാര്യം അത് ഒന്നും കൂടെ എംഫസൈസ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്ന ആ പിന്നെ ആനിമേഷനെയാണ് നമ്മൾ എന്ത് പറയുക ഹറക്കത്ത് തൗക്കീദ് എന്ന് പറഞ്ഞത്. ഇതിന് ഹറക്കത്തുൽ ഖുറൂജ് ഉണ്ട്. ഹറക്കത്തുൽ ഖുറൂജ് എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ആ സ്ലൈഡ് ആ സ്ലൈഡിൽ നിന്ന് ആ കണ്ടന്റ് പോകും. അതാണ് നഫ്താറു ഹാദിൽ ഹറക്കാൽ ഇൻഹായ അറലിൽ ലുൻസുർ ഫിഷരി ആസ്നാലാറില്. അത് ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നമുക്ക് എന്ത് ചെയ്യാം, അത് സ്ലൈഡിൽ നിന്ന് പോകുന്ന അവസ്ഥ. പിന്നെ വേറൊന്നുള്ളതാണ് ഹറക്കത്തുൻ ബി മസാർ മുഹദ്ദ്, നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ഒരു പാത്തിലൂടെ ഇത് മൂവ് ചെയ്യുക, ഈ കമ്പോണൻ്റ് മൂവ് ചെയ്യുക.
നഫ്തറു ഹാദിയിൽ ഹറക്ക ഈ മൂവ്മെന്റിന് നമ്മൾ തിരഞ്ഞെടുക്കുന്ന അനിമേഷൻ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ലി തഹരീക്കിൽ ഉൻസുരി ആ കമ്പോണന്റിനെ മൂവ് ചെയ്യിക്കാനാണ് അനിമേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫി തെരീക്കിൻ മുഹദ്ദദിൻ ഒരു പ്രത്യേക വഴിയിലൂടെ ഒരു പ്രത്യേക പാത്തിലൂടെ ദാഖില ശരീഹത്തി ആ സ്ലൈഡിനകത്ത് ഫി ശരീഹത്തി അസ്നാലാറുള്ള ഒരു സ്ലൈഡിനകത്ത് നമ്മളുടെ സ്ലൈഡിൽ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ള ഒരു പാത്ത് ഉണ്ടാവും ആ പാത്തിലൂടെ ഈ കാര്യം മൂവ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കും വലി മസീദി മിനൽ ഹറക്കാത്തി ഫി ഐ കിസ്മി മിൻ ഹാദി അക്സാമി ഈ പറഞ്ഞ നാല് ഓപ്ഷൻസ് ഉണ്ട് ഈ നാല് ഓപ്ഷൻസിൽ ഏതിലെങ്കിലും ഇനിയും കൂടുതൽ അനിമേഷൻസ് ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അപ്പോൾ മസീദ് മിൻ തഹ്സീറാത്ത് ദുഹൂൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും അല്ലെങ്കിൽ മസീദ് മിൻ തഹ്സീറാത്ത് തൗക്കീദ് ഔ മസീദ് മിൻ തഹ്സീറാത്തിൽ ഖുറൂജ് ഔ മസീദ് മിൻ മസാറാത്തി ഹറക്ക ഇലാഫിയ ഇങ്ങനെയുള്ള ഓപ്ഷൻസ് ഉണ്ടാവും അല്ലെങ്കിൽ തൂജുദു ഫി അസ്വലി ഖായിമത്തി ഹറക്കാത്തി തഹ്സീർ ആ സ്ലൈഡ് അനിമേഷന്റെ അല്ലെങ്കിൽ അനിമേഷൻസിന്റെ താഴെ നമുക്കത് കാണാൻ പറ്റും ഈ അനിമേഷൻസിന്റെ താഴെ കാണുന്ന ഓപ്ഷൻസ് ഉണ്ട് ആ ഓപ്ഷൻസിൽ ഉപയോഗിച്ചുകൊണ്ട് നമുക്കതിനെ കമ്പോണൻസുകളെ ആ രീതിയിൽ അനിമേഷൻ കൊടുക്കാൻ പറ്റും ഇപ്പൊ ഇവിടെ അനിമേഷൻസ് എന്ന് പറയുന്നത് ഇതാണ് ഇപ്പോൾ അനിമേഷൻസ് എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു കമ്പോണന്റിനെ എടുത്തു ഈ കമ്പോണന്റിനെ ഇവിടെ നണ്ണാണ് കൊടുക്കുന്നത് ജസ്റ്റ് അപ്പിയർ എന്ന് പറയുമ്പോൾ അപ്പിയർ വന്നു ഫെയ്ഡ് ആണെങ്കിൽ ഫെയ്ഡായി വരിക ഫ്ലൈ ആകുമ്പോൾ ഫ്ലൈ വന്നു അല്ലേ ഫ്ലോട്ട് ആണെങ്കിൽ ഫ്ലോട്ട് സ്പ്ലിറ്റ് ആണെങ്കിൽ സ്പ്ലിറ്റ് ചെയ്ത് വരുന്ന വൈപ്പ് ആണെങ്കിൽ അങ്ങനെ ഷേപ്പ് ആണെങ്കിൽ ഓരോ പ്രത്യേക ഷേപ്പിൽ വരിക കണ്ടോ ഇങ്ങനെ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ഞാനിവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഇതിനകത്ത് ക്ലിക്ക് ചെയ്തു ഇതിൽ നിന്ന് നമ്മൾ ഇവിടെ എൻട്രൻസ് ഉണ്ടാവും അതുപോലെ തന്നെ എംഫസൈസ് ഉണ്ടാവും തോക്കിയത് എന്ന് പറയുന്നത് എക്സിറ്റ് ഇൻ ഇൻഹാ എന്ന് പറയുന്നുണ്ടാവും അതുപോലെ തന്നെ മോഷൻ പാത്സ് ഉണ്ടാവും മോഷൻ പാത്സ് ആണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ രീതിയിലുള്ള മോഷൻ പാത്സ് എന്ന് പറയുന്നത് മസാറാത്ത് മസാറാത്തുൽ ഹറക്കാത്ത് എന്ന് പറയുന്നത് ഇപ്പൊ ഇതിനെ നമുക്ക് ഇപ്പൊ ഞാനിവിടെ ഒരു രീതി കാണിച്ചു തന്നു അത് ഞാൻ എൻട്രൻസിലാണ് കൊടുത്തിട്ടുള്ളത് ഈ എൻട്രൻസിൽ കൊടുത്തിട്ട് തന്നെ അതിനെ ഒന്ന് എംഫസൈസ് ചെയ്തു അപ്പോൾ രണ്ടാമത്തതും ഞാനിവിടെ അപ്ലൈ ചെയ്തു ഇനിയും ഞാൻ അതിനെടുത്തിട്ട് മൂന്നാമത്തെ ഒരു ഓപ്ഷൻ ഇവിടെ കൊടുക്കുകയാണ് ഇവിടെ എക്സിറ്റ് കൊടുക്കുന്നതിൻ്റെ മുമ്പ് ഞാൻ എന്ത് ചെയ്തു അതിനെ ഈ ഒരു രീതിയിലേക്ക് അതും കൊടുത്തു കണ്ടോ ഒരു പ്രത്യേക മൂവ്മെന്റിൽ കാണാൻ പറ്റും ഇപ്പൊ ഇതാണ് എടുക്കുന്നതെങ്കിൽ അതും നിങ്ങൾക്ക് കാണാം ഇപ്പൊ നമുക്ക് ഇവിടെ സെലക്ട് ചെയ്തിട്ട് ഒരു പ്രത്യേക പാത്തിനെ സെലക്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ കൊടുക്കാം കണ്ടോ നമ്മളുടേതായ കസ്റ്റം പാത്ത് ഉണ്ടാവും ആ കസ്റ്റം പാത്തിലേക്ക് നമുക്ക് അതിനെ തിരിച്ചു കൊടുക്കാൻ പറ്റും ഈ ഒരു രീതിയിൽ നമുക്ക് ഇതിനെ അപ്ലൈ ചെയ്യാം ഇപ്പൊ ഇതാണ് പാത്തെങ്കിൽ ആ പാത്തിലേക്ക് വരും ഓക്കെ അല്ല റൗണ്ട് ആണെങ്കിൽ മൊത്തത്തിൽ റൗണ്ട് അടിക്കും ലൂപ്സ് ആണെങ്കിൽ ഈ ലൂപ്സ് കാണാൻ പറ്റും ഓക്കെ ഇങ്ങനെ നമുക്കിപ്പോൾ ഞാൻ ഇത്രയും അപ്ലിക്കേഷൻസ് കൊടുത്തിട്ടുണ്ട് അതിനുശേഷം ഞാനിവിടെ കണ്ടോ ആ എൻട്രൻസ് അതോടൊപ്പം തന്നെ ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു ഒന്ന് മാത്രമാണ് ഇപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളത് ഇതിനകത്ത് ഞാൻ ഇതിനകത്ത് കൂടുതൽ അനിമേഷൻസ് ആവശ്യമുണ്ടെങ്കിൽ അനിമേഷൻ പെയിൻ എടുത്തു ഇപ്പോൾ അനിമേഷൻ പെയിൻ എടുത്തു ഇതിനെയാണ് അനിമേഷൻ പെയിൻ എന്ന് പറയുന്നത് അതാണ് കസ്റ്റം അനിമേഷൻ എന്ന് പറയുന്നത് ഇപ്പം ഞാനിവിടെ ഓൾറെഡി ഒരെന്ന് കൊടുത്തിട്ടുണ്ടല്ലോ ഇനിയും അനിമേഷൻ കൊടുക്കണമെങ്കിൽ നമുക്ക് ആഡ് അനിമേഷൻ കൊടുക്കാം അപ്പോൾ അതും കൊടുത്തു അത് കൊടുക്കുന്നതോടുകൂടി ഇവിടെ രണ്ട് വന്നിട്ടുണ്ടാവും ഇനിയും ഞാൻ അനിമേഷൻ ആഡ് ചെയ്ത് കൊടുക്കാം മൂവ്മെൻറ്റ് പാത്ത് കൊടുക്കണമെങ്കിൽ മൂവ്മെൻറ്റ് പാത്ത് കൊടുക്കാം അപ്പോൾ മൂവ്മെൻറ്റ് പാത്ത് കൊടുത്തു ഇനിയും ഞാൻ ഒരെണ്ണത്തിന് തന്നെ വീണ്ടും കൊടുക്കാൻ പറ്റും എക്സിറ്റ് കൊടുത്തു അപ്പോൾ എക്സിറ്റ് എന്ന് പറയുന്നത് ഈ രീതിയിൽ ഞാനിവിടെ എക്സിറ്റ് ഇവിടെ ഇതും കൊടുത്തു ഓക്കെ അപ്പോൾ ഇത്രയും നാല് അനിമേഷൻസ് ഒറ്റ കമ്പോണൻറ്റിന് തന്നെ നമുക്ക് കൊടുക്കാം അപ്പോൾ അതിനെ ഞാനിവിടെ ഇനി ഒന്ന് സ്ലൈഡ് പ്രസൻറ്റേഷൻ ചെയ്താൽ നമുക്കറിയാൻ പറ്റും ഒന്ന് രണ്ട് അല്ലേ മൂന്ന് അല്ലേ അപ്പോൾ ഈ രീതിയിൽ നമുക്ക് അതിൻ്റെ ഓരോ അനിമേഷനുകളും നമുക്ക് തീരുമാനിക്കാം ഇനി അനിമേഷൻ പെയിൻ ഉണ്ട് ഇപ്പോൾ ഞാനിവിടെ ടെക്സ്റ്റിനും കൊടുക്കാം അതുപോലെ നമ്മളിവിടെ എന്താണോ ടെക്സ്റ്റ് കൊടുത്തിട്ടുള്ളെങ്കിൽ ആ ടെക്സ്റ്റിന് നമുക്കിവിടെ സെലക്ട് ചെയ്യാം ഇപ്പം ഞാനിവിടെ ടെക്സ്റ്റിനെ ഇങ്ങനെ സെലക്ട് ചെയ്യാം ഒന്നായിട്ട് സെലക്ട് ചെയ്യാം അല്ലെങ്കിൽ വ്യത്യസ്ത രീതിയിൽ സെലക്ട് ചെയ്യാം ഇപ്പോൾ ടെക്സ്റ്റ് നമ്മൾ സെലക്ട് ചെയ്തു ഈ ടെക്സ്റ്റിനെ സെലക്ട് ചെയ്തിട്ട് ഞാനിവിടെ മൊത്തത്തിൽ സെലക്ട് ചെയ്തു എന്നതിന് ശേഷം
fly in kodutu vanda appo adu avada vannu adile effects ennalla oru option kaana effects evudunu varanam ennalla kaana kando aasan object ennalla oru option undu angane avam appo from left anengil from left vannu ingane ore option undu evudunu varanam ennalla options namaku theranjedukkam adu pole thane adinagathe custom file il poyale ivada adinu vera options undu effect options ennu parayana ivada effect options il poyittu all at once ennine pagaram by word ennu or option undu by word koduthu kenjale oru sentence vannu adutha sentence varuna reethiya adutha oru kelimathu vannu mattoru kelimathu varuna reethiyil varum appo ivada soojipichu vannathu nammal ippo rendu karyangal cheythu kazhinju ഇനിയും ഒരു കാര്യം കൂട ഞാൻ ഇവിടെ ഒരു പുതിയത് ഒന്ന് എടുത്തു ഞാൻ ഇവിടെ ഒരു ടേബിൾ ആണ് കൊടുക്കുന്നത് ടേബിൾ കൊടുത്തു ഈ ടേബിളിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ അനിമേഷൻസ് കൊടുക്കാം അപ്പോൾ അനിമേഷൻസ് കൊടുക്കാൻ ഞാൻ ഇവിടെ ഈ ഒരു ഫ്ലൈ ഇൻ എന്ന് കൊടുത്തു ഫ്ലൈ ഇൻ കൊടുത്തിട്ടുണ്ട് ഇനിയും അനിമേഷൻ ആവശ്യമുണ്ടെങ്കിൽ ഫ്ലൈ ഇൻ ന്റെ എവിടുന്ന് വരണം എന്നുള്ളത് നമുക്ക് തിരഞ്ഞെടുക്കാം കണ്ടോ ഇങ്ങനെ ഏത് ഭാഗത്തുനിന്ന് വരണം എന്ന് നമുക്ക് ഇവിടുന്ന് തിരഞ്ഞെടുക്കാം ഓക്കേ അതിന്റെ സ്പീഡ് ഏത് വേണമെങ്കിൽ കൊടുക്കാം സ്പീഡ് എത്രയാണ് വേണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ കൂടുതൽ സ്പീഡ് കൊടുത്തിട്ടുണ്ട് അപ്പോൾ പ്രിവ്യൂ കൊടുക്കുമ്പോൾ അറിയാൻ പറ്റും കണ്ടോ സ്പീഡ് എന്തായി സ്ലോ ആയി വന്നു അതുപോലെ തന്നെ ഡിലേ വരണമെങ്കിൽ ഡിലേയും കൂടി കൊടുത്താൽ കുറച്ചും കൂടി നമുക്ക് കാണാൻ പറ്റും കുറച്ചും കൂടി ഡിലേ എടുത്തിട്ടാണ് ആ കാര്യം വരുന്നത് അപ്പോൾ ഇങ്ങനെ നമുക്ക് എന്തു ചെയ്യാം അതിന്റെ കാര്യങ്ങൾ സെറ്റ് ചെയ്യാം അതോടൊപ്പം തന്നെ ഇവിടെ ഇഫക്റ്റ് നമ്മൾ തിരഞ്ഞെടുത്തു ഇനി ഇതിനകത്ത് തന്നെ പുതിയ ഒരെണ്ണം ആഡ് ചെയ്യണമെങ്കിൽ അല്ലേ നമ്മൾ പറഞ്ഞല്ലോ എംഫസൈസ് എന്ന് കൊടുക്കാം അല്ലെങ്കിൽ സ്പൈൻ എന്ന് കൊടുക്കാം അപ്പോൾ അതിനെ ഒന്നും കൂടെ എംഫസൈസ് ചെയ്തു ഇനി അതുപോലെ തന്നെ മോഷൻ പാത്ത് കൊടുക്കണമെങ്കിൽ മോഷൻ പാത്ത് കൊടുക്കാം അല്ലേ മോഷൻ പാത്ത് ആണെങ്കിൽ മോഷൻ പാത്ത് കൊടുക്കാം അപ്പോൾ ഞാൻ ഈ ഒരു ഏരിയ മോഷൻ പാത്ത് കൊടുത്തു ഓക്കെ അത് കഴിഞ്ഞ് പിന്നെയും ഞാൻ ആഡ് ചെയ്യുന്നു എന്താണ് ഒരു എക്സിറ്റാണ് കൊടുക്കുന്നത് എക്സിറ്റും കൊടുത്തു അപ്പോൾ അതങ്ങനെ എക്സിറ്റായി പോവുകയും ചെയ്യും ഈ രീതിയിൽ ഏതൊക്കെയാണ് വേണ്ടതെങ്കിൽ നമുക്കിവിടെ കൊടുക്കാം അതുപോലെ തന്നെ ആനിമേഷൻ പെയിനിൽ വന്നിട്ട് ഇപ്പോൾ ഇവിടെ ആനിമേഷൻ പെയിനിൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഒന്ന് രണ്ട് അല്ലേ രണ്ട് മൂന്ന് നാല് ഇങ്ങനെ നാല് അനിമേഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് ഇതിലൊക്കെ ഏതെങ്കിലും ഇഫക്റ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൽ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഇഫക്റ്റ് കൊടുക്കാം അഡീഷണൽ ഇഫക്റ്റുകൾ സ്റ്റാർട്ട് ഓൺ ക്ലിക്ക് എന്നാണ് ഇവിടെ കൊടുത്തത് സ്റ്റാർട്ട് വിത്ത് പ്രീവിയസ് കൊടുക്കാം അല്ലെങ്കിൽ ആഫ്റ്റർ പ്രീവിയസ് കൊടുക്കാം അതുപോലെ തന്നെ ഇഫക്റ്റ് ഓപ്ഷൻസിൽ ഇവിടെ കാണാൻ പറ്റും അതിൻ്റെ സ്മൂത്ത് സ്റ്റാർട്ട് വേണോ അൺലോക്ക് പാത്ത് അൺലോക്ക് ചെയ്തത് അതുപോലെ സൗണ്ട് കൊടുക്കണമെങ്കിൽ സൗണ്ട് കൊടുക്കാം ഓരോന്നിനും സൗണ്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം ആഫ്റ്റർ അനിമേഷൻ ഡോണ്ട് ഡിമ്മാണ് ഡിം ചെയ്യണമെങ്കിൽ ഡിം കൊടുക്കാം അങ്ങനെ ഏതാ വേണ്ടെങ്കിൽ നമുക്ക് അതിനൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാം കണ്ടോ അപ്പോൾ ബൗൺസ് എൻഡ് എന്നൊക്കെ വ്യത്യസ്ത രീതിയിലുള്ള കാര്യങ്ങൾ നമുക്ക് ഇവിടുന്ന് സെറ്റിങ്സ് കൊടുക്കാൻ പറ്റും ഓക്കെ കൊടുക്കുക ഇപ്പോൾ ഒരു പ്രത്യേക ശബ്ദം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അങ്ങനെ നമുക്ക് ശബ്ദം കൊടുക്കാൻ പറ്റും പിന്നെ അതുപോലെ തന്നെ അതിനകത്തുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഓൺ ക്ലിക്ക് ഓഫ് അല്ലെ കണ്ടന്റ് പ്ലേസ് ഹോൾഡർ ഇതിന് നമ്മൾ പിന്നെ ടൈഗർ എന്ന് പറയും ട്രിഗർ ട്രിഗർ ചെയ്യാം ആ അക്കൗണ്ട് ഡൗൺ ഡൗൺ കണ്ടന്റ് പ്ലേസ് ഹോൾഡർ എന്ന് പറയും ഇപ്പം നമ്മൾക്ക് ഇനി ഇവിടെ ഇതിനെ ഒന്ന് പ്രിവ്യൂ എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും ഇതിനെ പ്രിവ്യൂ കൊടുത്ത് നോക്കാം അല്ലേ ഇതിനെ പ്രിവ്യൂ കൊടുത്ത് നമുക്ക് എന്തു ചെയ്യാം ഇവിടെ ഒരു ഇത് നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട് ഇതിൻ്റെ അനിമേഷൻ നോക്കാം ഓക്കെ അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിനകത്ത് പഠിക്കാനുള്ളത് നമ്മൾ അനിമേഷൻ സെലക്ട് ചെയ്തു ഇവിടെ നമ്മൾ ഇഫക്റ്റിൽ കൊടുക്കുന്നത് പോലെ തന്നെ സ്റ്റാർട്ട് ഓൺ ക്ലിക്ക് എന്ന് പറയുന്ന അതേ കാര്യം നമുക്ക് ഇവിടെയും സെലക്ട് ചെയ്യാം ഓൺ ക്ലിക്ക് വിത്ത് പ്രീവിയസ് ആഫ്റ്റർ പ്രീവിയസ് എന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കൊടുക്കാൻ പറ്റും കേട്ടോ അതുപോലെ അനിമേഷൻ റെക്കോർഡ് ചെയ്യണമെങ്കിൽ അതിപ്പോൾ ഇവിടെ എല്ലാം അനിമേഷൻ റെക്കോർഡ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻസും ഇവിടെ ഉണ്ട്
അപ്പൊ ഡ്യൂറേഷന് എത്ര വേണം, ഡിലേ എത്ര വേണം എന്നൊക്കെ നമുക്ക് തീരുമാനിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇങ്ങനെ ഓരോന്നിനും നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യേണ്ടി വരും. ഓരോ കമ്പോണൻസിനും നമുക്ക് ഇതുപോലെ ചെയ്യാം, അല്ലെങ്കിൽ മൊത്തം സെലക്ട് ചെയ്തുകൊണ്ട് വേണമെങ്കിൽ ഒറ്റ അനിമേഷനും രീതിയിലും നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ചത് അനിമേഷൻസ് ആണ്. അനിമേഷൻസിൽ ഇനി ബാക്കി ഇവിടെ ചർച്ച ചെയ്യാനുള്ളത് മജ്മുഅത്തു ഹറക്കത്ത് മുഖസ്സസ കസ്റ്റം അനിമേഷൻ. കസ്റ്റം അനിമേഷൻ പെയിന് നമ്മൾ കാണിച്ചു തന്നല്ലോ. ഇവിടെ തുഖദിമു അതിൽ അഥവാ ഇലാഫത്ത് ഹറക്ക തുസ്തഖദമു ഇലാഫത്തി ഹറക്കാത്ത്, അതായത് ഒരു അനിമേഷൻ കൊടുത്തു എന്നിട്ട് നമ്മൾ ആഡ് ചെയ്യണമെങ്കിൽ വീണ്ടും അനിമേഷൻസ് ആവശ്യമുണ്ടെങ്കിൽ ആ അനിമേഷൻസ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നമ്മൾ കണ്ടതാണ്. അല്ല ഹറക്കാത്തിൽ ഇലാഫിയ അല ലാനാസർ നുംകിൻ ഇലാഫത്ത് അക്സറമിൻ ഫംസ ഹറക്കാത്തിൻ ലിൽ ഉൻസുരിൽ വാഹിദ്, അഞ്ചിലധികം വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. ജുസ്ഉൽ ഹറക്ക അതാണ് നമ്മൾ ടാസ്ക് എന്താണ് അനിമേഷൻ പെയിന് എന്ന് പറയുന്നത്. അനിമേഷൻ പെയിന് ഞാൻ എടുത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇതാണ് അനിമേഷൻ പെയിൻ എന്ന് പറയുന്നത്. ജുസ്ഉൽ ഹറക്ക ഇതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഓരോ അനിമേഷനും എത്ര എണ്ണം ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്ന് അറിയാൻ പറ്റും. ആ ജുസ്ഉൽ ഹറക്ക എടുത്ത ദുസ്തഖദം ജുസ്ഉൽ ഹറക്കാത്തിൽ മുലാഫ അല്ലേ, കസ്റ്റം അനിമേഷൻ പെയിന് ഏതൊക്കെയാണ് അവിടെ എടുത്തിട്ടുള്ളത് അതൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ദെൻ അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് മജ്മുഅത്ത് തൗക്കീത്താണ്. അത് നമ്മൾ കണ്ടതാണ്. മജ്മുഅത്ത് തൗക്കീത്ത് ടൈമിംഗ് കൊടുക്കുന്നതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ലേ, ഇതിലുള്ള ഓൺ ക്ലിക്ക് ആണോ ആഫ്റ്റർ ക്ലിക്ക് ആണോ എന്നുള്ളതൊക്കെ പഠിച്ചു. അത് ദുസ്തഖദമുൽ അഥവാത്ത് ഫിഹാദിൽ മജ്മുഅലിൽ അമാലി താലിയ, താഴെ പറയുന്ന ഓപ്ഷൻസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടൂളുകൾ ഉപയോഗിക്കുന്നത്. ഒന്ന് അത്തഹക്കുമു അല ബദീൽ ഹറക്കൽ മുഖസ്സസ, കസ്റ്റം അനിമേഷൻ എപ്പോഴാണ് തുടങ്ങേണ്ടത്. വമിനൽ ഇഖ്തിയാറാത്തിൽ ബിദായത്തിൽ ഹറക്ക, ഏതൊക്കെയാണ് കസ്റ്റം അനിമേഷൻ തുടങ്ങാനുള്ള ഓപ്ഷൻസ് ആണ്. ഒന്ന് ഇൻഡൻ നെപ്പർ, ഒന്നുകിൽ ഓൺ ക്ലിക്ക് ആവാം, അല്ലെങ്കിൽ മായല ഹറക്ക സാബിക്ക, അല്ലെങ്കിൽ വിത്ത് പ്രീവിയസ് ആവാം, അപ്പോൾ ബാദ ഇൻതിഹായിൽ ഹറക്ക സാബിക്ക, അല്ലെങ്കിൽ ആഫ്റ്റർ പ്രീവിയസ് ആവാം. ഓക്കെ, അപ്പോൾ വിത്ത് പ്രീവിയസ് ആവാം ആഫ്റ്റർ പ്രീവിയസ്, അപ്പോൾ മുമ്പുള്ള അനിമേഷൻ കഴിഞ്ഞിട്ട് തുടങ്ങാം അല്ലെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ തുടങ്ങാം. പിന്നെ അത്തഹക്കും വല മുദ്ദത്തിലെത്തി ഇസ്തഖ്രിഖുൽ ഉൻസുറുലി തൻഫീദിലെ ഹറക്ക, ഒരു അനിമേഷൻ വരാൻ വേണ്ട സമയം എത്രയാണോ അത് നമുക്ക് തീരുമാനിക്കാം. വനുംകിനു തഴീനിൽ മുദ്ദ അല കുല്യ ഹറക്കത്തിൽ മുന്നിൽ ജുസ്ഇൽ ഹറക്ക, അതുപോലെ ഓരോന്നിനും സമയം നമുക്ക് അപ്ലൈ ചെയ്യാം. എവിടുന്ന് ടാസ്ക് അനിമേഷൻ പെയിനിൽ നിന്ന് നമുക്ക് ഓരോന്നിനും ടൈം സെറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ അത്തഹക്കും വല തഹീരി ഹറക്കത്തിൽ മുഹസ്സലിൽ അനാസിരി ഫി ശരിയത്തി വഅദത്തു തക്റാരിഹ, അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഡിലേ അല്ലേ. തഹീർ എന്ന് പറഞ്ഞാൽ ഒരു സ്ലൈഡ് അനിമേഷൻ്റെ അല്ലെങ്കിൽ ഒരു കസ്റ്റം അനിമേഷൻ്റെ ഡിലേ എത്ര വേണം, അതിൻ്റെ എത്ര റിപ്പീറ്റ് ചെയ്യണം എന്നൊക്കെ നമുക്ക് ഇവിടുന്ന് തീരുമാനിക്കാൻ പറ്റും. പിന്നെ പറഞ്ഞത് തെർത്തീബുൽ ഹറക്കാത്തിൽ അനാസിർ, അതിനെ ക്രമപ്പെടുത്താനും പറ്റും. ടാസ്ക് പെയിൻ അനിമേഷൻ പെയിനിൽ നിന്ന് നമുക്ക് അതിനെ ക്രമപ്പെടുത്താം. ഇപ്പം ഞാനിവിടെ ഒന്നിവിടെ ഉണ്ട്, ഇതിനെ ഞാൻ ഇങ്ങോട്ട് മാറ്റിയിടാം കണ്ടോ, ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിടാം. ഇങ്ങനെ നമുക്കിതിനെ റീഅറേഞ്ച് ചെയ്യാനും പറ്റും. റീഅറേഞ്ച് ചെയ്യാം, ഇവിടെ ക്ലിക്ക് ചെയ്താലും അങ്ങനെയൊക്കെ ചെയ്യാം കണ്ടോ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ അങ്ങനെ മുകളിലേക്ക് പോകണോ താഴേക്ക് പോകണോ എന്നൊരു ഓപ്ഷനൊക്കെ ഇവിടെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അനിമേഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യവുമാണ് എന്തിനാണ് അനിമേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.